ഇത് ടൊയോട്ട ഇന്നോവയുടെ സെൻട്രൽ എ സിയുടെ AC വെൻറ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് മിക്ക വണ്ടികളുടേതും ഇത് ഡാമേജ് ആയിട്ടുണ്ടാവും. ഒക്കെ ഇതേപോലെ തന്നെ ഡിസോർഡർ ആയിട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ മെയിൻ കാരണം ഇതിലുള്ള ഈ ഒരു ലെഗ് ഡാമേജ് ആവുന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് പക്കയായിട്ട് നമുക്കിത് സർവീസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞങ്ങളൊരു പീസ് ഇത് ഞങ്ങൾ ഈ ഒരു പീസ് ഞങ്ങൾ സർവീസ് ചെയ്താണത്. അപ്പോൾ ഇത് കറക്റ്റ് നമുക്ക് ഇതേപോലെ സർവീസ് ചെയ്തിട്ട് നമുക്കിത് ഒറിജിനൽ ടൈപ്പിന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞങ്ങളെ ഷോപ്പുമായി കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഡാമേജുള്ള ഐറ്റംസ് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങളിത് കൊറിയർ അയച്ചു തന്നാൽ മതി, ഞങ്ങളിത് റെഡിയാക്കി തരുന്നതാണ്. ഇതൊക്കെ ഓരോ വണ്ടികളുടേതാണ്. ഇതൊക്കെ ഓരോ വണ്ടികൾ നമുക്ക് സർവീസിനായിട്ട് കസ്റ്റമർ അയച്ചു തരുന്നതാണ്. ഇതൊക്കെ അതുകൊണ്ട് അതെല്ലാം കുറേ ഡാമേജ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുതിയത് മേടിക്കുന്നതിനെക്കാട്ടി ഒരുപാട് റേറ്റ് കുറവും പിന്നെ അതിനേക്കാൾ ഒന്നും കൂടി ലൈഫും കിട്ടുന്നൊരു പരിപാടിയും കൂടിയാണിത്. അപ്പോൾ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ.